നല്ല പശയുള്ള ചെളിയായിരിക്കുള്ളൂ. ചവിട്ടി കുഴക്കുന്നുണ്ടോ? ഓട്ടോ ഒക്കെ വമ്പൻ സെറ്റപ്പാണ് കേട്ടോ. ഇതൊരു തീർത്ഥവെള്ളം പോലത്തെ ഒരു സംഭവം ഉണ്ടോ, എല്ലാവരുടെ അടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. മുണ്ടൂരാൻ വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ താമസിച്ച ഉദയ്പൂരിലെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുകയാണ്. രാവിലെ 9:30 മണിയായി. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് നേരെ അജ്മീറിലേക്കാണ്. അപ്പോൾ നമ്മൾ ഉദയ്പൂരിനോട് വിട പറയുകയാണ്. 1-2 സ്ഥലങ്ങളുണ്ട്, അത് കണ്ടിട്ടാണ് നമ്മൾ അജ്മീറിലേക്ക് പോകുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഉദയ്പൂർ എന്ന് പറയുന്നത് വൈറ്റ് സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്, സിറ്റി ഓഫ് ലേക്ക് എന്നാണ് അറിയപ്പെടുന്നത്. ഒരുപാട് നദികളും തടാകങ്ങളും ഇവിടെ ഉണ്ട്, ഒരുപാട് കൊട്ടാരങ്ങളുണ്ട്, ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഉദയ്പൂരുണ്ട് കേട്ടോ. നമ്മൾ അത്യാവശ്യം ചില കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ നേരെ അജ്മീറിലേക്ക് പോകും. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയിലുള്ള സുന്ദരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് പയ്യെ പോകാം. ഇതാണ്ടോ നമ്മൾ ഇന്നലെ താമസിച്ച ഹോട്ടല് കേട്ടോ. എല്ലാം ചെറിയ ചെറിയ വഴികളാണ്. ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചകൾ നോക്കിയേ, ചെറിയ ചെറിയ ഗല്ലികൾ പോലത്തെ സംഭവം കേട്ടോ. പക്ഷേ വളരെ സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. വൈകിട്ട് സമയത്താണ് നമ്മൾ ഇന്നലെ എത്തിയത്. ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഈ പലതരത്തിലുള്ള ഹാൻഡിക്രാഫ്റ്റ് സാധനങ്ങളും കണ്ടോ. അതുപോലെ തന്നെ പല കളർഫുൾ ഡ്രസ്സസും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ ഈ ഫോർട്ട് കൊച്ചി നമ്മുടെ ഉള്ളിലേക്കൊക്കെ ചെല്ലുമ്പോൾ ഒരുപാട് ആൻറ്റീക്ക് സാധനങ്ങൾ വിൽക്കുന്ന കടകളില്ലേ, അതേപോലെ തോന്നുന്ന കുറേ കടകൾ കേട്ടോ. നല്ല തിരക്കുള്ളൊരു സ്ട്രീറ്റാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. ഒരുപാട് അമ്പലങ്ങളും അതുപോലെ തന്നെ ലേക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഹോട്ടലിനോട് ചേർന്ന് തന്നെയുണ്ട് കേട്ടോ. ചെറിയ വഴികളാണെങ്കിലും വണ്ടികളൊക്കെ നല്ല സ്പീഡിലാണ് കേട്ടോ പോണേ. തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു ജഗദീഷ് ടെമ്പിളാണ് കേട്ടോ. ഇവിടെ ഒരു വർക്ക്ഷോപ്പ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ട്, ഒരു മരം പോലത്തെ ഒരു സംഭവം, ജഗദീഷ് ടെമ്പിൾ കേട്ടോ. ഒരുപാട് പേര് വരുന്ന ഒരു സ്ഥലമാണിത്. നമ്മുടെ സ്ട്രീറ്റിൽ തന്നെ കേട്ടോ, നമ്മുടെ റൂമിനോട് ചേർന്ന് തന്നെ കേട്ടോ. വളരെ പുരാതനമായിട്ടുള്ള വളരെ ഹിസ്റ്റോറിക്കലായിട്ടുള്ളൊരു ടെമ്പിളാണ് കേട്ടോ. രാജസ്ഥാനി എന്താ പറയുക, വേഷവിധാനത്തിലാണ് കേട്ടോ ഇവിടുത്തെ സ്ത്രീകളും എല്ലാവരും ഉള്ളത്. നോക്കിയേ, ഇതിൻ്റെ ഉള്ളിൽ വളരെ സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ഇതിൻ്റെ ഓരോ കൊത്തുപണി കാര്യങ്ങളൊക്കെ നോക്കിയേ, ഭയങ്കര സംഭവം കേട്ടോ, ഒരു രക്ഷയില്ല. ഉദയ്പൂർ ജയ്പൂരൊക്കെ ഇത് തന്നെയാണ് കേട്ടോ സംഭവങ്ങൾ. ഒരുപാട് ഹിസ്റ്റോറിക്കലായിട്ടുള്ള സംഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കിവിടെ ചെരുപ്പ് നമുക്ക് ഇവിടെ ഊരിടാം കേട്ടോ. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഏത് സ്ഥലത്ത് ചെന്നാലും നമ്മൾ അവിടുത്തെ രീതിയിലാണ് നമ്മൾ ഇടപഴകുള്ളൂ. രാജസ്ഥാനി സ്ത്രീകളാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കേവ് പോലെ ഉണ്ട്, എന്താ സംഭവം എന്നറിയില്ല കേട്ടോ. ഇവിടുത്തെ മതിലും കാര്യങ്ങളൊക്കെ നോക്കിയേ, എല്ലായിടത്തും അതെ കേട്ടോ. നമ്മളിപ്പോൾ ഈവൻ ചെറിയ വീടാണെങ്കിൽ കൂടി അതിൻ്റെ മതിൽ അതിൻ്റേതായിട്ടുള്ള രാജസ്ഥാനി തനിമയിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇതൊക്കെ ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിൻ്റെ കൊത്തുപണി കാര്യങ്ങളൊക്കെ ഉണ്ടോ. ഇത് നോക്കി, ഇത് മൊത്തം അതെ കേട്ടോ, ഫുള്ള് കൊത്തുപണിയാണ്, മൊത്തം കൊത്തുപണിയാണ്. അത്ഭുതം കേട്ടോ. ഇവിടെ നമുക്ക് കാണാം, അതെ, മഹാറാണ ജഗത് സിംഗ് 1652 കേട്ടോ. AD 1652 ഇത് സ്ഥാപിച്ചത്, ഈ ഒരു ടെമ്പിൾ പണിതത്. നോക്കിയേ, വമ്പൻ സെറ്റപ്പാട്ടോ. പുറത്തുനിന്ന് വരുന്നവരെക്കാളും കൂടുതൽ ഇവിടുത്തെ ആൾക്കാർ തന്നെ കേട്ടോ കൂടുതലും പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് വരുന്നത്. ടൂറിസ്റ്റ് വളരെ കുറവാണ്. ഇതിവിടെ ഒരു ആനേൻ്റെ ഒരു ശില്പം വെച്ചിട്ടുണ്ട്, അതും കല്ലിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത അത് തന്നെയാണ്, ഫുൾ കല്ലിലാണ് ചെയ്തേക്കുന്നത്, മാർബിളിലും ഗ്രാനൈറ്റിലൊക്കെയാണ് ചെയ്തേക്കുന്നത്. 2 സൈഡിലും ഉണ്ട് കേട്ടോ ആനേൻ്റെ ശില്പം, 2 സൈഡിലും ഉണ്ട് കേട്ടോ. ഇത് മെയിൻ എൻട്രൻസ് ആണ്. ഈ വഴിയാണ് ഇപ്പോൾ നമ്മൾ കയറി വന്നത്. ഇത് കണ്ടോ, അടിപൊളി കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത അത് തന്നെയാണ്, വലിയ കല്ല്, ഗ്രാനൈറ്റ് പോലത്തെ മാർബിൾ പോലത്തെ വലിയ കല്ലിലാണ് കേട്ടോ ചെയ്ത് വെച്ചേക്കുന്നത്. ചിലതൊക്കെ ഒറ്റ കല്ലിലാണ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ പില്ലറൊക്കെ കണ്ടോ, ഇതൊക്കെ ഒരു കല്ലിലാണ് കൊത്തുപണി ചെയ്ത് വെച്ചേക്കുന്നത്.
ലെഫ്റ്റ് സൈഡിലൊരു സ്റ്റെപ്പ് കാണാം. ആ സ്റ്റെപ്പ് വഴി കയറി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കയറാം കേട്ടോ. ഈ താഴെ കാണുന്ന ഗ്രാനൈറ്റ് ഉണ്ടല്ലോ, ഇത് മാർബിളാണ് ഗ്രാനൈറ്റ് ആണോ എന്തോ സംഭവം, അതിൻ്റെയൊക്കെ അതേ കല്ലുകൊണ്ട് തന്നെയാട്ടോ ഇത് ചെയ്ത് വെച്ചേക്കണം. ഈ കാണുന്നത് കരിങ്കല്ലൊന്നുമല്ല. രാജസ്ഥാനിൽ ഈ മാർബിൾ ഗ്രാനൈറ്റൊക്കെ ഒരുപാട് കിട്ടാനുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം. ഇത് കണ്ടോ, എല്ലാം അതിൽ തന്നെയാണ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ കൊത്തുപണിയൊക്കെ എൻ്റെ അത്ഭുതം ഉണ്ടത്. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. ഇതൊക്കെ ആനേൻ്റെയൊക്കെ കൊത്തുപണികൾ ചെയ്ത് വെച്ചേക്കണം നോക്കിയേ. ചിലപ്പോൾ അതൊന്നും ഒറ്റക്കല്ലിലായിരിക്കില്ല, ചിലതൊക്കെ ഒറ്റക്കല്ലിലാണ്. ഈ ആനേൻ്റെയൊക്കെ സെപ്പറേറ്റ് ആണെന്നാണ് തോന്നണത്. പക്ഷെ എന്നാലും അത് കൊണ്ടുവന്ന് ഇൻസ്റ്റോൾ ചെയ്യുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ലേ, എന്താ അല്ലേ, അത്ഭുതം തന്നെ കേട്ടോ. എത്രയെന്ന് വെച്ച് 1-2 ഒന്നുമല്ല, ലക്ഷക്കണക്കിന്. നോക്കിയേ, ലക്ഷക്കണക്കിന്. എടുത്ത് പറയേണ്ടത് കൊത്തുപണി തന്നെ കേട്ടോ. ഇതിൻ്റെ വർക്കും ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് എടുത്ത് പറയേണ്ടത്. പിന്നെ കല്ലിൻ്റെ കാര്യത്തിലും ഇതൊരു തീർത്ത വെള്ളം പോലെ ഒരു സംഭവം കേട്ടോ. കണ്ടോ, ഇവിടെ നിന്ന് വെള്ളം എടുത്തിട്ട് എല്ലാവരും അത് ഒരു ഇതുപോലെ പ്രാർത്ഥന രൂപത്തിൽ എടുത്ത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഒരു തീർത്ത വെള്ളം പോലെ ഒരു സംഭവമാണ്. അത് ഉള്ളിൽ നിന്നാണ്, അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. നമ്മളെ മെയിൻ ഗേറ്റിൽ നിന്ന് താഴത്തേക്ക് ഒന്ന് ഇറങ്ങിയിട്ട് മേളിലേക്ക് കാണിച്ചു തരാം കേട്ടോ. കുത്തനെയുള്ള സ്റ്റെപ്പാണ്. ഇതൊക്കെ തന്നെയായിട്ട് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. നോക്കിയേ, ടെമ്പിളിൻ്റെ മുകളിലേക്കുള്ള കാഴ്ചയാണ്. വളരെ കുത്തനായിട്ടുള്ള സ്റ്റെപ്പാട്ടോ. ഇത് കണ്ടോ, സ്ട്രീറ്റിൻ്റെ ഓരോ ഭംഗി നോക്കിയേ. ഇവിടുത്തെ ഓരോ പടങ്ങളിലും ടീഷർട്ടിലും വരെ ഉണ്ട് കേട്ടോ രാജസ്ഥാൻ. രാജസ്ഥാനി ഉടുപ്പുകളാണ് കേട്ടോ. ഉടുപ്പുകളും കമ്മലുകളും ഓരോ കാര്യങ്ങളായിട്ട് വിൽക്കുന്ന കടകളും എല്ലാ കടകളും ഉണ്ട്. ഒരു പ്രത്യേക രസമുണ്ടോ ഇങ്ങനെ ഒരു സ്ട്രീറ്റിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ. പറയേണ്ട ഒരു സംഭവം കൂടിയുണ്ട്. ഇവിടുത്തെ ഹോട്ടൽ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റുകൾ എല്ലാം മുകളിലാണ് കേട്ടോ. അതൊക്കെ ആ കാണുന്ന സ്ഥലം കണ്ടോ, ഏറ്റവും മുകളിൽ റെസ്റ്റോറൻറ്റ് എന്ന് എഴുതിയിരിക്കുന്നത് റൂഫ് ടോപ്പാണ്. ഇവിടുത്തെ എല്ലാ ഒട്ടുമിക്ക ബിൽഡിങ്ങിൻ്റെ മുകളിലായിട്ട് റൂഫ് ടോപ്പ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. രാത്രി ഒരു 7 മണിക്ക് ശേഷം നമുക്ക് അവിടെ പോയിരുന്ന് കഴിക്കാൻ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. നല്ലൊരു കാറ്റും മൊത്തം വെട്ടവും, ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിറച്ച് വെട്ടമാണ്. ഫുൾ ലൈറ്റായിട്ട് നമ്മുടെ ജയ്പൂർ സിറ്റി പോലെ തന്നെ, പിങ്ക് സിറ്റി പോലെ തന്നെ ഉദയ്പൂർ സിറ്റിയും ഫുൾ ഓഫ് ലൈറ്റാണ് കേട്ടോ. രാത്രി കാണാനായിട്ട് ഈ സിറ്റിയെ രാത്രി കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ഓരോ ബിൽഡിങ്ങിനും പറയാനുണ്ട് കേട്ടോ. കഥകളും അതുപോലെ തന്നെ ഹിസ്റ്ററിയും അതുപോലെ തന്നെ സംസ്കാരവും കാര്യങ്ങളൊക്കെ. എല്ലാ ബിൽഡിങ്ങും ഒരേപോലത്തെ ബിൽഡിങ്, ഒരേ കളറ്, ഒരു രാജകീയതയാണ് കേട്ടോ ഇവിടുത്തെ ബിൽഡിങ്ങിന് മൊത്തം. പണ്ടത്തെ കാലത്ത് രാജഭരണകാലത്ത് നമ്മൾ കാണുന്ന ഓരോ കെട്ടിടങ്ങളുടെ ഓരോ പകർപ്പാണ് കേട്ടോ ഇവിടുത്തെ ഓരോ ബിൽഡിങ്ങും. ഗംഗോർ ഘാട്ട് എന്ന് പറയുന്ന ഒരു ലേക്കാണ് കേട്ടോ. ഞാൻ പറയില്ലേ, ഇവിടെ രാജസ്ഥാനി ലേഡി ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. കൈകൊണ്ട് ഉണ്ടാക്കുന്നതാണ്, ഹാൻഡ് മെയ്ഡാണ്. പ്രാവിന് ഭക്ഷണം കൊടുക്കാൻ വെച്ചേക്കുന്നതാണ്. പൈസ കൊടുത്ത് നമുക്ക് മേടിച്ച് പ്രാവിന് കൊടുക്കുക. ഇത് ഓരോ ആൻറ്റിക് പീസസ് ആണ് കേട്ടോ. എന്താ പറയുക, പഴയ കാലത്തെ പാദസരങ്ങൾ, രാജസ്ഥാനി ടൈപ്പ് പാദസരങ്ങൾ, മാല. ആ തടാകത്തിനോട് ചേർന്നുള്ള മ്യൂസിയം ഉണ്ടാ. ബഗോരി കി ഹവേലി എന്നാണ് ഈ ഒരു മ്യൂസിയത്തിൻ്റെ പേര്. നമ്മൾ ഉള്ളിലേക്ക് കയറുന്നില്ല കേട്ടോ. ബിൽഡിങ്ങിൻ്റെ ഭംഗിയുണ്ടോ നോക്കിയേ. പഴയകാല ബിൽഡിംഗ് ആണ്, പക്ഷേ സഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിനോദത്തിന് വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് താൽക്കാലികമായിട്ട് പണി തീർത്ത് വെച്ചേക്കുന്ന, അല്ലെങ്കിൽ ഉള്ള സൗകര്യത്തിൽ കെട്ടിപ്പൊക്കിയേക്കുന്ന ബിൽഡിങ്ങുകളാണ് കേട്ടോ. നോക്കി, ഏറ്റവും മുകളിൽ കാണുന്നുണ്ടോ, റൂഫ് ടോപ്പാണത്, റെസ്റ്റോറൻ്റാണ്. ഇത് കണ്ടോ, നമ്മൾ താമസിച്ച ഹോട്ടലിൻ്റെ മുകളിലുള്ള ഒരു റെസ്റ്റോറൻ്റാണ്, റൂഫ് ടോപ്പാണ്. നല്ല ആംബിയൻസ് ആണ് കേട്ടോ. അതായത് കുറേ ചെടികളും കാര്യങ്ങളും വെച്ചിട്ട് കുറേ വുഡൻ ഐറ്റംസൊക്കെ വെച്ചിട്ടുള്ളൊരു നല്ല ആംബിയൻസ് ഉള്ള ഒരു കിഡിലൻ റെസ്റ്റോറൻറ്റ് കേട്ടോ. ഒരുപാട് പേരൊന്നുമില്ല ഇവിടെ, താമസിച്ച 1-2 പേര് മാത്രമേ ഉള്ളൂ. നമ്മൾ ആ റോഡിൽ കൂടെ തന്നെയാട്ടോ പോയിക്കൊണ്ടിരിക്കണേ. നല്ല സുന്ദരമായിട്ടുള്ള റോഡാണ്. നമ്മൾ നേരത്തെ പോയ തടാകത്തിൻ്റെ മറ്റൊരു ഭാഗമാണ്. നമ്മുടെ വേറൊരു ശൈലി കേട്ടോ. എന്താ പറയുക, ഒരു യൂറോപ്യൻ ശൈലി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പല സ്ട്രീറ്റും പല ബിൽഡിങ് കാണുമ്പോഴേ നല്ലൊരു ഭംഗിയുണ്ട്, നല്ല സന്തോഷമുണ്ട് കാണുമ്പോൾ.
കേട്ടോ. അപ്പുറം ഇപ്പുറം ഉള്ള ഭംഗി നോക്കി, മൊത്തം തടാകം കേട്ടോ. ഒരു 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വലിയൊരു വ്യൂ പോയിന്റ് ഉള്ള ഒരു വലിയൊരു കൊട്ടാരവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എന്തോ ഒരു പേര് പറഞ്ഞു, ഞാനത് ഓർക്കുന്നില്ല പേര്. പക്ഷെ നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. ഈ പണ്ട് കാലത്തെ രാജവഴികൾ പോലെ ഉണ്ട് കേട്ടോ ഇത് കാണാൻ. ഒരുപക്ഷെ രാജവഴികൾ തന്നെ ആയിരിക്കണം കേട്ടോ ഇതൊക്കെ. ആ മലേൻ്റെ മുകളിൽ കാണുന്ന കൊട്ടാരം കേട്ടോ, അത് വലിയൊരു കൊട്ടാരമാണ്. ഇവിടുത്തെ നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. ഉദയ്പൂർ സിറ്റി മൊത്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. കുറേ ആർട്ട് വർക്ക്, എവിടെ ഏത് മതിലും കുറേ ആർട്ട് വർക്ക് ഉണ്ട് കേട്ടോ ഇവിടെ. രാജസ്ഥാൻ ശൈലിയിലുള്ള ആർട്ട് വർക്കാണ് എല്ലാ മതിലുകളിലും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര കളർഫുള്ളാട്ടോ ഇവിടുത്തെ ഡ്രസ്സിങ് രീതികളൊക്കെ ഭയങ്കര കളർഫുള്ളാണ്. പിന്നെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ഓട്ടോറിക്ഷയാണ് കേട്ടോ. ഓട്ടോ ടാക്സി നോക്കിയേ, ഭയങ്കര സംഭവമാണ്. ഓക്കെ, അതിൻ്റെ ഷേപ്പും കാര്യം രൂപകൽപ്പന ചെയ്തേക്ക് നോക്കിയേ. ഓട്ടോ ആണെന്ന് പറയില്ല, കൂടുതൽ സൗകര്യത്തിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ മോഡിഫൈ ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. എല്ലാ ഓട്ടോകളും അല്ല, ചിലത് മാത്രം. എന്തോട്ടാണ് ഭയങ്കര ഒരു കാറിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതെല്ലാം ഈ ലേക്കിന് നടുക്കായിട്ടുള്ള ഒരുപാട് പാലസ് ഉണ്ട് ഇവിടെ. അതിൻ്റെ ഇടയിലുള്ള ബോട്ടിംഗ് ആണ് ഈ കാണുന്നത്. ബോട്ടിംഗ് ഉണ്ട് അവിടെ. ഒരു ദിവസമൊന്നുമില്ല കേട്ടോ, ഒരു 3-4 ദിവസം എക്സ്പ്ലോർ ചെയ്യാനുള്ളത് ഈ ഉദയ്പൂർ സിറ്റീൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. പക്ഷേ ഒട്ടുമിക്കതും ഈ ലേക്കും അതുപോലെ തന്നെ പാലസ്, ഹിസ്റ്ററി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ കൂടുതലും. ബോട്ടിംഗ് ഉണ്ട്, പിന്നെ ഒരു വിൻറ്റേജ് കാറിൻ്റെ ഒരു മ്യൂസിയം ഉണ്ട്, പിന്നെ മറ്റുള്ള ഹിസ്റ്റോറിക്കൽ മ്യൂസിയം ഉണ്ട്. അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ ഉദയ്പൂർ മെയിൻ സിറ്റിയുടെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇപ്പോൾ ഔട്ടറായിട്ടുള്ള റോഡുകളാണ് ഇപ്പോൾ. ഇനി നമുക്ക് ഹൈവേയിലേക്ക് കയറണം. ഇവിടെയും ആരും ഹെൽമെറ്റ് വെച്ച് കാണുന്നില്ല കേട്ടോ. സിറ്റിക്കുള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും ആരും ഹെൽമെറ്റ് വെക്കുന്നില്ല, മാസ്ക് കുറവാണ്. ഇവിടങ്ങളിലുള്ളവർക്കൊന്നും ബാധകമല്ല ഇത്, കുഴപ്പമില്ല. പക്ഷെ പുറത്തുനിന്ന് ആൾ വന്നു കഴിഞ്ഞാൽ ഇവർ ഇതൊക്കെ ശ്രദ്ധിക്കും കേട്ടോ. മാസ്കിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ വാക്സിനേഷൻ്റെ കാര്യത്തിലാണെങ്കിലും RT-PCR കാര്യത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. പുറമേ നിന്ന് വരുന്ന ആൾക്കാർ, അതായത് സൗത്ത് ഭാഗങ്ങളിൽ നിന്ന് വരുന്നവരെയാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത് കേട്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ നമ്മുടെ കേരളത്തിലൊക്കെ തന്നെയാണെങ്കിൽ ഇപ്പോൾ കൊറോണേൻ്റെ ഇഷ്യൂസ് കൂടുതലാണെന്നുള്ള വിവരങ്ങൾ ഇവിടെ എല്ലാവർക്കും അറിയാം. അതൊക്കെ കൊണ്ടായിരിക്കാം. നമ്മൾ ഉദയ്പൂരിൽ നിന്ന് അജ്മീർ അതുപോലെ തന്നെ ജയ്പൂരൊക്കെ പോകുന്ന ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട്. കാഴ്ചകൾ പഴയത് തന്നെയാണ്. നമ്മൾ ഇന്നലെ കണ്ട അതേപോലത്തെ കാഴ്ചകൾ തന്നെയാണ്. വെള്ള റോഡ്, ചുറ്റും മലനിരകൾ, നീണ്ടു നിവർന്ന് കിടക്കുന്ന, കണ്ണെത്താ ദൂരത്ത് നീണ്ടു നിവർന്ന് കിടക്കുന്ന റോഡ്, ഇതൊക്കെ തന്നെ സ്ഥിരം കാഴ്ച കേട്ടോ. പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. മൊത്തം മലേൻ്റെ ഇടയിൽ കൂടിയുള്ള റോഡുകളാണ് എല്ലാം. നമ്മുടെ റോഡ് അവിടെ അവസാനിക്കുന്നു എന്നുള്ള രീതിയിലാണ് മലകൾ നിൽക്കുന്നത് കേട്ടോ. കാടും മലയും ഒക്കെയാണ്, അതിൻ്റെ നടുക്ക് കൂടെയാണ് റോഡ് പോണത്. നമ്മൾ ഇന്നലെ പോരുന്ന വഴിക്ക് പെട്രോൾ അടിച്ചിരുന്നല്ലോ, ഇപ്പോൾ റിസർവ് ആയിട്ടുണ്ട്. ഇനി അടുത്ത പമ്പിൽ കയറണം നമുക്ക്. ഇവിടുന്ന് അജ്മീറിലേക്ക് 255 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ സ്റ്റേ വരുന്നത് അജ്മീറിലാണ്. അജ്മീറിൽ നമുക്ക് കാണാനുള്ള സ്ഥലങ്ങളുണ്ട്. അതൊക്കെ കണ്ടിട്ട് ദൈവം സഹായിച്ച് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ നമ്മൾ ജയ്പൂർക്ക് പോകും. ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. ഇന്ന് രാവിലെ നോക്കുമ്പോൾ എൻജിൻ്റെ താഴത്തെ ഭാഗത്തു നിന്ന് ചെറിയൊരു ഓയിൽ ലീക്ക് വന്നിട്ടുണ്ട്. എന്താണെന്നുള്ള അറിയില്ല. എന്തായാലും ഓടി എങ്ങനെയെങ്കിലും ഓടി ഡൽഹിയിലെത്തണം. ഡൽഹിയിൽ നിന്ന് നമുക്ക് നല്ല എവിടെയെങ്കിലും കയറ്റി പണിയാം. ഇത് കണ്ടോ, വലിയൊരു ടണലാട്ടോ. ടണലിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ നേരത്തെ കണ്ട ആ മലയുണ്ടല്ലോ, ആ മലേൻ്റെ ഉള്ളിൽ കൂടെ പടർന്നിരിക്കുന്ന ഒരു ടണലാണ്. വിസിറ്റ് ദ സ്മാർട്ട് സിറ്റി ഓഫ് ലേക്ക് അഗെയിൻ. നമ്മൾ ഉദയ്പൂർ സിറ്റിനോട് വിട പറയുകയാണ്. ടണലിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ള യാത്ര കേട്ടോ. അത്ര വലിയ ടണലല്ല, വളരെ ചെറിയൊരു ടണലാണ്. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ അറ്റം കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ പൂനെ ഹൈവേയിൽ കണ്ട ടണലിൻ്റെ അത്രയൊന്നും ഇല്ല കേട്ടോ. നല്ല തണുപ്പുണ്ട് ഇതിൻ്റെ ഉള്ളിൽ, ചൂട് തീരെയില്ല. നമ്മൾ പുറത്തെത്തി. വലിയ ദൂരമൊന്നുമില്ല, ഏകദേശം ഒരു 300-400 മീറ്ററൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ മലേൻ്റെ ഇപ്പുറത്തെത്തി കേട്ടോ. ഈ കാഴ്ച കണ്ടോ, ചെറിയൊരു ബൈക്കാട്ടോ. ചെറിയൊരു ബൈക്കിൽ ടയറ്, ഫാമിലി ഉൾപ്പെടെ ഉണ്ട്, കുട്ടി ഉൾപ്പെടെ ഉണ്ട്.
ഇങ്ങനെയുള്ള കാഴ്ചകൾ ഈ റോഡുകളിൽ ഒരുപാട് കാണാം കേട്ടോ. തിക്കി നിറച്ച് കൊണ്ടുപോകുന്ന ഓട്ടോറിക്ഷയിൽ കുത്തി നിറച്ച് കൊണ്ടുപോകുന്ന ആൾക്കാരെ, അതുപോലെ തന്നെ ട്രക്കിൻ്റെ മുകളിലിരുന്ന് യാത്ര ചെയ്യുന്ന ആൾക്കാരെ, അങ്ങനെ ഒരുപാട് വ്യത്യസ്ത കാഴ്ചകളൊക്കെ ഈ റോഡുകളിൽ നമുക്ക് കാണാൻ പറ്റും. വലിയ വലിയ മലകളാണ് ഈ തുരന്ന് പൊട്ടിച്ച് നടുക്ക് കൂടെ റോഡുകൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതും ഒരു സേഫ്റ്റി ഇല്ല കേട്ടോ. എപ്പോൾ വേണമെങ്കിലും ഇതൊക്കെ പൊളിഞ്ഞ് താഴെ വീഴാം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പുറം കാണുന്നത്, വലതുവശത്തും ഇടതുവശത്തും കാണുന്നത് മാർബിളിന്റെ കമ്പനികളാണ് കേട്ടോ. മാർബിൾ വിൽക്കുന്ന, ഗ്രാനൈറ്റ് വിൽക്കുന്ന, മൊസൈക്ക് വിൽക്കുന്ന കമ്പനികളുടെ ഷോറൂമുകളാണ് കേട്ടോ ഈ കാണുന്നത്. ഒരുപാട് ലക്ഷക്കണക്കിന് മാർബിളാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ രാജസ്ഥാൻ മാർബിൾ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇത് ഉദയ്പൂരിൽ നിന്ന് നമ്മൾ അജ്മീർ പോകുന്ന ഹൈവേയിൽ കാണുന്ന കാഴ്ചയാണിത്. ഇത്രയും കമ്പനികളാണ്. പിപ്പരാട എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇഷ്ടം പോലെ കമ്പനികളാണ്. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ഇല്ലാത്ത മാർബിൾ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ രാജസ്ഥാനിൽ നിന്ന് പെട്രോൾ അടിച്ചിട്ടോ. ഇവിടെ 109 രൂപയാണ്. 109.55 കേട്ടോ പെട്രോള് ലിറ്ററിന് വില. രാജസ്ഥാനിൽ തൊട്ടടുത്ത് കിടക്കുന്ന ഗുജറാത്തിൽ വിലക്കുറവും ഇവിടെ കൂടുതലും. ഗുജറാത്തിൽ 100 താഴെ ഉള്ളൂ കേട്ടോ, 98 ഉള്ളൂ. ഇവിടെ 109 രൂപ, 11 രൂപ വ്യത്യാസം. വ്യത്യസ്തമായ കാഴ്ച കാണിച്ചേ നോക്കിയേ. അതായത് കല്ലില്ലേ, നമ്മുടെ കരിങ്കല്ലിൻ്റെ പീസ് കൊണ്ട് മതിലും വീടും കെട്ടുന്ന ഒരു ജനവിഭാഗം നോക്കിയേ. ആ കാണുന്ന വീടാണ്, വീടിൻ്റെ കോമ്പൗണ്ടാണ്. ഒന്നല്ല കേട്ടോ, ഒരുപാട് വീടുകളുണ്ട്. നോക്കിയേ ണ്ടോ, ഒന്നല്ല കേട്ടോ, ഇഷ്ടം പോലെ വീടുകൾ. നോക്കിയേ, ഇതെല്ലാം കരിങ്കല്ലിൻ്റെ പീസ് കൊണ്ട് പണിതേക്കുന്നതാണ്. ഇവർ അതുകൊണ്ടാണ് കേട്ടോ വീട് പണിയണേ. ചെറിയ പീസ് കരിങ്കല്ല് കൊണ്ടേ ഇങ്ങനെ അടക്കി വെച്ചിരുന്നു. നമുക്ക് ഒരുപാട് മതിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വന്ന വഴിക്ക് ഒരുപാട് കണ്ടിരുന്നു. നോക്കിയേ, വീടിൻ്റെ ചുറ്റും അത് തന്നെയാണ്. മറ്റുള്ള കല്ലൊന്നും അവർ ഉപയോഗിക്കുന്നില്ല. അതായത് പറമ്പിനെ വേർതിരിക്കുന്ന മതിൽ വരെ ഇതും കൊണ്ടാണ് അവർ പണിയുന്നത്. മതിലിന് ഈ ഒരു ഹൈറ്റ് ഉള്ളൂ കേട്ടോ. ഇത് പോകുന്ന വഴിക്ക് നമ്മൾ കണ്ട കേട്ടോ, ഒരു ആൾതാമസമില്ലാത്ത വീടാണത്. അതായത് നമ്മൾ നേരത്തെ കണ്ടില്ലേ കരിങ്കലിൻ്റെ ചീള്, അത് കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു പഴയ വീടാട്ടോ. നമ്മളിങ്ങനെ പയ്യെ ഉള്ളിലേക്ക് കയറിയപ്പോൾ അകത്ത് കണ്ടത് ഇതിൻ്റെ എല്ലാ ഭിത്തിയും, മുഴുവൻ ഭിത്തിയും ഇതുപോലെയാണ് ചെയ്തേക്കുന്നത്. അതായത് കരിങ്കല്ലിൻ്റെ പീസ് വെച്ചിട്ട് ഓരോന്നായിട്ട് അടക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ സിമൻ്റ് അല്ല, മറ്റ് എന്തോ സാധനം വെച്ചിട്ട് ചെളി പോലത്തെ ഒരു സംഭവമാണ് അത് വെച്ച് തേച്ചിട്ട് പെയിൻറ് ചെയ്തേക്കുന്നതാണ്. പഴയ ഒരു വീടാട്ടോ. അപ്പോൾ പഴയ കാലത്ത് വീടുകളെല്ലാം അങ്ങനെയാണ് നിർമ്മിച്ചേക്കുന്നത് എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റണത്. നേരത്തെ കണ്ട രീതിയിൽ പണിയുന്ന ഇത് മതിലാണ് കേട്ടോ. ഇത് മതിൽ പോലെ കെട്ടി വെച്ചേക്കുന്നതാണ്. അങ്ങോട്ടൊക്കെ കാണാം, ഫുള്ള് മതിൽ പോലെ കെട്ടി വെച്ചേക്കുന്നതാണ്, ചെറിയ പീസ് വെച്ച്. ഇത് കണ്ടോ, ഇതൊരു വീട് പണിയുന്നതാണ് കേട്ടോ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പകുതി കല്ലിലും പകുതി ഇഷ്ടികയിലും ആണ് ചെയ്യണേ. ഇത് കണ്ടോ, ചില വീടുകൾ മുഴുവനായിട്ട് ഇതുപോലെ ചീള് കൊണ്ട് പണിയുന്നുണ്ട്. ചില വീടുകൾ പകുതി ഇഷ്ടികയും പകുതി ചീളും കൊണ്ട് പണിയുന്നുണ്ട്. ഹായ് ബൈ. എനിക്ക് തോന്നുന്നു മുമ്പത്തെ കാലങ്ങളിലാണ് കൂടുതലും ചീള് കൊണ്ട് പണിതിട്ടുള്ള വീടുകൾ കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ചെറിയ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, പകുതി ചീളും പകുതി ഇഷ്ടികയാണ്. എന്നിട്ട് അതിൻ്റെ ഇടയിലേക്ക് ഒരു സിമെൻറ്റിൻ്റെ പർപ്പസ് എന്നുള്ള രീതിയിലാണ് ഈ ചെളി നിറക്കുന്നത്. ഇത് സിമെൻ്റ് അല്ല കേട്ടോ, ചെളിയാണത്, മണ്ണിൻ്റെ ചെളിയാണത്. ഇത് അതിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ ആ ഗ്യാപ്പ് വരുന്ന ഭാഗത്ത് തേച്ച് കൊടുക്കും. അപ്പോൾ ഒരു സീറ്റിംഗ് ആയിട്ട് അത് ഇരുന്നോളും. കുട്ടി കുഴക്കുന്നുണ്ടോ? സിമെൻറ്റ് ഉപയോഗിക്കും, പക്ഷേ എന്നാലും അതിൻ്റെ ഇടയിലെ ഓരോ കല്ലിൻ്റെ ഇടയിൽ ചെന്നൊന്ന് സീറ്റിംഗ് ആവാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഇത് എല്ലാ കല്ലിൻ്റെ ഇടയിൽ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. നല്ല പശയുള്ള ചെളിയായിരിക്കുള്ളൂ. മറ്റേ നാടോടികളാണ് കേട്ടോ. ഇവര് സ്ഥിരതാമസക്കാരല്ല. ഇവര് ജസ്റ്റ് കുറച്ച് നാളത്തേക്ക് എവിടെയെങ്കിലും ടെൻഡ് ചെയ്യും, പിന്നെ അവിടെ നിന്ന് മാറും. അങ്ങനത്തെ ഒരു കാറ്റഗറി ആൾക്കാരാണ്. ഒരുപാട് പേരുണ്ട് കേട്ടോ, കുട്ടികളടങ്ങുന്ന ഒരുപാട് പേര്. കുട്ടികളൊക്കെ റോഡിലിരുന്നാണ് കളിക്കണത്. കാണുമ്പോൾ സങ്കടം തോന്നും. നമ്മൾ റൂമിലെത്തിയിട്ടാ, അജ്മീർ റൂമിലെത്തി. ബുക്ക് ചെയ്ത റൂമാണ് എടുത്തേക്കുന്നത്. ബുക്കിംഗ് ആപ്പ് വഴിയാണ് ബുക്ക് ചെയ്തത്. ഏകദേശം 320 രൂപ വരുന്നുള്ളൂ കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നല്ല റൂമാണ്. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ഞാൻ വൃത്തിയിലാക്കിയിട്ടുള്ളൂ, വേറെ കുഴപ്പമൊന്നും. അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ആ റേറ്റിൽ നമുക്ക് ഡോർമെറ്ററി കിട്ടുന്ന റേറ്റാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 300 ചില്ലാൻ രൂപ അല്ലെങ്കിൽ 300. അതിനൊക്കെ റൂം കിട്ടാന്നൊക്കെ പറയുമ്പോൾ വലിയ കാര്യം തന്നെയാണ്. വേറെ വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോണു. പിന്നെ അവർ ബുക്ക് ചെയ്യുന്ന സമയത്ത് ആപ്പിൽ ഫ്രീ വൈഫൈ എന്ന് കാണിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ ചോദിച്ചപ്പോൾ വൈഫൈ ഇല്ല എന്ന് പറഞ്ഞു, പറ്റിച്ചു. ഇനിയിപ്പോൾ കുഴപ്പമില്ല, മൊബൈൽ ഡാറ്റ വഴി ചെയ്യേണ്ടി വരും. സമയം കുറച്ചെടുക്കും, അതാ പ്രശ്നം. വൈഫൈ ഉണ്ടെങ്കിൽ പടയെന്നും പറഞ്ഞ കാര്യം കഴിഞ്ഞു. അപ്പോൾ അത്രയും സമയം പോക്കാണ്. അപ്പോൾ കുഴപ്പമില്ല, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ അജ്മീരിലുള്ള വിശേഷങ്ങൾ നാളെ കാണും. അതിനുശേഷം നമ്മൾ ജയ്പൂരിലേക്ക് മാറും. ജയ്പൂര് ഒരുപാട് സ്ഥലമുണ്ട്, പിങ്ക് സിറ്റി ആണെന്നറിയാം, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എക്സൈറ്റഡ് ആണ് ജയ്പൂർ എത്താൻ. അപ്പോൾ വിശേഷങ്ങൾ കാണാം. അപ്പോൾ പരമാവധി സപ്പോർട്ട് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും. താങ്ക് യു സോ മച്ച്. ബൈ.